നമസ്കാരം, ഷോജി രവിയാണ്. കൃഷി ചെയ്ത് വിജയിച്ച് കൃഷിയിൽ നിന്ന് ഉപജീവനം കണ്ടെത്തുന്ന കർഷകരെ തേടിയുള്ള യാത്ര നമ്മുടെ രണ്ടാമത്തെ സീരീസിലെ രണ്ടാമത്തെ വീഡിയോ ആണിത്. അപ്പോൾ ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്ന ബ്രോയിലർ കോഴികളെ വളർത്തുന്ന ഒരു സ്ത്രീ കർഷകയുടെ വീട്ടിലാണ്. അപ്പോൾ എന്തായാലും ഇവിടുത്തെ കാഴ്ചകളിലേക്ക് പോകുന്നതിന് മുമ്പ് ഇവിടെ ഈ ബ്രോയിലർ കോഴി മാത്രമല്ല, പശുവിനെ വളർത്തുന്നുണ്ട്, എരുമയെ വളർത്തുന്നുണ്ട്, പോത്തിനെ വളർത്തുന്നുണ്ട്, മുട്ടക്കോഴികളെ വളർത്തുന്നുണ്ട്, മീനുകളെ വളർത്തുന്നുണ്ട്. എന്നാൽ ഇന്ന് നമ്മൾ ഇവിടുത്തെ ബ്രോയിലർ കോഴിയുടെ വിശേഷങ്ങളാണ് കൂടുതലായിട്ട് അറിയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഇവിടുത്തെ ബ്രോയിലർ കോഴിയുടെ വിശേഷങ്ങളിലേക്ക് പോകാം. എൻ്റെ പേര് റീന. കായംകുളത്തിനടുത്ത് ചൂനാട് എന്ന സ്ഥലത്താണ് എൻ്റെ വീട്. ഏകദേശം 5 വർഷമായിട്ട് ഞാൻ ഇൻ്റഗ്രേഷൻ രീതിയിൽ ബ്രോയിലർ കോഴിയെ വളർത്തുന്നുണ്ട്. ഇൻ്റഗ്രേഷൻ കൃഷി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പറയാം. ഇൻ്റഗ്രേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ കൂടൊരുക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്തമാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. പിന്നെ കുഞ്ഞുങ്ങളെ, അതേപോലെ മരുന്ന്, അതിൻ്റെ തീറ്റ, ഈ കാര്യങ്ങളെല്ലാം ഈ സപ്ലൈസ് നമുക്ക് കൊണ്ടുതരും. ഈ കോഴിക്കുഞ്ഞുങ്ങളെ നമുക്ക് സപ്ലൈസ് തരുന്നതിന് മുമ്പായിട്ട്, അതായത് നമ്മുടെ ഫാമിലേക്ക് ഈ കുഞ്ഞുങ്ങളെ എത്തിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഇവിടെ സജ്ജീകരിക്കേണ്ടത്? ഒരു ദിവസമായ കോഴിക്കുഞ്ഞിനെയാണ് ഇവർ കൊണ്ടുതരുന്നത്. നമ്മൾ ഈ കോഴിക്കുഞ്ഞിനെ കൊണ്ടുവരുന്നതിന് മുമ്പ് തന്നെ കൂടെല്ലാം വൃത്തിയാക്കി തറയിലെ കുമ്മായ വടിച്ച് പേപ്പറിട്ട് അതിലാണ് ഈ കുഞ്ഞുങ്ങളെ ഇടുന്നത്. ഒരു കോഴിക്കുഞ്ഞിന് 1 വാട്ട എന്ന രീതിയിൽ 100 കോഴിക്കുഞ്ഞിന് 100ന്റെ ഒരു ബൾബാണ് ഇട്ട് കൊടുക്കുന്നത്. ബ്രൂഡിങ്ങിന് വേണ്ടി. എത്ര ദിവസമാണ് നമ്മൾ ബ്രൂഡ് ചെയ്യുന്നത്? 7 ദിവസം അങ്ങനെ ബ്രൂഡ് ചെയ്യും. ഓക്കെ, അതിനുശേഷം ബൾബ് എടുത്ത് മാറ്റും? ഇല്ല, അത് 7 ദിവസം പിന്നെ പകലും ഇട്ട് കൊടുക്കും. പിന്നെ രാത്രിയിൽ 7 ദിവസം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇടത്തില്ല. രാത്രിയിൽ മാത്രമേ ഇടത്തുള്ളൂ, പകൽ ഇടത്തില്ല. അങ്ങനെ എത്ര ദിവസം അങ്ങനെ ഇടും? അങ്ങനെ ഒരു 10-12 ദിവസമൊക്കെ ഏകദേശം 2 ആഴ്ച. കാലാവസ്ഥ അനുസരിച്ച് 2 ആഴ്ച വരെ നമുക്ക് ഒരു ചൂടാണെന്നുണ്ടെങ്കിൽ ബൾബ് ഇടേണ്ട ആവശ്യം വരുന്നില്ല. ഓക്കെ, അങ്ങനെ ഈ 2 ആഴ്ച കഴിഞ്ഞിട്ട് ഈ കൂട്ടിൽ തന്നെയാണോ വളർത്തുന്നത് അതോ അടുത്ത കൂട്ടിലേക്ക് മാറ്റും? അല്ല, അതിനെ വേറെ കൂട്ടിലോട്ട് മാറ്റും. അതെ, ഈ 12 ദിവസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് അതിനെ വേറൊരു കൂട്ടിലോട്ട് മാറ്റും. വേറൊരു കൂട്ടിലേക്ക് മാറ്റും. ആ കൂട് എങ്ങനെയാണ് സജ്ജീകരിക്കുന്നത്? അത് ഫുള്ളായിട്ട് അങ്ങ് അറക്കപ്പൊടി ഇട്ട് ഏകദേശം എത്ര ഇഞ്ച് കനത്തിൽ? ഒരു 2 ഇഞ്ച് കനത്തിലൊക്കെ അറക്കപ്പൊടി ഇടും. ഈ അറക്കപ്പൊടി ഇട്ടിട്ട് നേരെ ഈ കോഴിക്കുഞ്ഞുങ്ങളെ, ഈ 2 ആഴ്ച പ്രായമുള്ള കുഞ്ഞുങ്ങളെ ഇതിലേക്ക് വിടുകയാണ് ചെയ്യാറ്. അതെ. ഈ ബ്രോയിലർ കോഴിയുടെ പൂർണ്ണ വളർച്ച, അതായത് നമുക്ക് ഇറച്ചിക്ക് ആവശ്യത്തിനായിട്ട് എടുക്കാൻ പറ്റുന്ന വളർച്ച എത്ര ദിവസം കൊണ്ടാണ് എത്തുന്നത്? ഇതിന്റെ വളർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 40 മുതൽ 45 ദിവസം വരെ ആണ് ഇതിന്റെ ഒരു വളർച്ച. എത്ര കിലോ തൂക്കം വരെ ഇത് വരാറുണ്ട്? അത് 2 കിലോ 2.5 കിലോ ചിലപ്പം കോഴിയുടെ ഇതനുസരിച്ച്, കോഴിക്കുഞ്ഞിന്റെ ഇതനുസരിച്ച്. നല്ല ക്വാളിറ്റിയുള്ള കോഴിക്കുഞ്ഞാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കുറച്ച് നേരത്തെ വളർച്ച എത്തുമല്ലേ? ഈ 2.5 കിലോയിലേക്ക് നേരത്തെ എത്തും.
ഈ കോഴിയുടെ ഈ 45 ദിവസത്തെ വളർച്ചാ കാലയളവിൽ നമ്മൾ എന്തെങ്കിലും മരുന്നുകളൊക്കെ കൊടുക്കാറുണ്ടോ? ഇത് 7 ദിവസമാകുമ്പം ഇതിന് ലസോട്ട കൊടുക്കും. പിന്നെ അത് കഴിഞ്ഞ് 14ാമത്തെ ദിവസം IBD വാക്സിൻ കൊടുക്കും. ഇതല്ലാതെ വേറെ മരുന്നുകളൊന്നുമില്ല? അല്ലാതെ ഈ വൈറ്റമിൻ സിറപ്പ് അങ്ങനെ എന്തെങ്കിലും കൊടുക്കും. ആവശ്യമുള്ള സാഹചര്യത്തിൽ മാത്രം കൊടുക്കുന്നു. പലരും പറയാറുള്ള ഒരു കാര്യമാണ്, ഈ ബ്രോയിലർ കോഴിക്ക് ഹോർമോൺ കുത്തിവെച്ചിട്ടാണ് ഇത്രയും വളർച്ച എത്തിക്കുന്നത്. നിങ്ങളുടെ ഈ ഒരു 5 വർഷത്തെ എക്സ്പീരിയൻസ് നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള ഹോർമോൺ ഈ കോഴികൾക്ക് കുത്തിവെച്ചിട്ടുണ്ടോ? ഞങ്ങളുടെ കയ്യിൽ ഒരു ദിവസമാണ് കോഴിക്കുഞ്ഞിനെയാണ് കിട്ടുന്നത്. ഇതുവരെ ഞാൻ അങ്ങനെ കൊടുത്തിട്ടില്ല. ഞാൻ കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ വാക്സിനും പിന്നെ എന്തെങ്കിലും വൈറ്റമിൻ സിറപ്പ് അങ്ങനെ എന്തെങ്കിലും കൊടുക്കുന്നതല്ലാതെ അല്ലാതെ ഇതുവരെ ഞാൻ ഹോർമോൺ ഒന്നും കൊടുക്കേണ്ടി വന്നിട്ടില്ല. ഹോർമോൺ കൊടുക്കാതെ തന്നെ നിങ്ങൾക്ക് ഈ 2.5 കിലോ വെയിറ്റ് വരുന്നുണ്ടോ? ഉണ്ടല്ലോ. ഇന്റഗ്രേഷൻ രീതിയിൽ ഈ കോഴിയെ വളർത്തുമ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇതിനകത്ത് ഒരു വരുമാനം കിട്ടുന്നത്? ഈ കോഴിയെ 40-45 ദിവസം ആകുമ്പോഴത്തേക്ക് ഈ കോഴിയെ കൊണ്ടുപോകും. അപ്പം അത് അതിൻ്റെ വെയിറ്റ് അനുസരിച്ച് 1 കിലോയ്ക്ക് 7 രൂപ വെച്ചാണ് നമുക്ക് കിട്ടുന്നത്. 1 കിലോയ്ക്ക് 7 രൂപ. അതായത് ഇപ്പോൾ ഒരു 2.5 കിലോ കോഴി ഉണ്ടെങ്കിൽ നമുക്കപ്പോൾ ഏകദേശം 14 പിന്നെ ഒരു 3.5 അതൊരു 18 രൂപയുടെ അടുത്തൊക്കെ നമുക്ക് കിട്ടാറുണ്ടല്ലേ. ബ്രോയിലർ കോഴി വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇനി അറിയേണ്ടത്. ആദ്യമായിട്ട് കൂട് നിർമ്മാണത്തിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? ഒന്നാമതായിട്ട് കൂട് വായു സഞ്ചാരം ഉണ്ടായിരിക്കണം. അതിന് വേണ്ടിയിട്ട് 1 അടി പൊക്കത്തിൽ കട്ട കെട്ടി മേപ്പോട്ട് ഇരുമ്പിൻ്റെ നെറ്റ് പണിതാണ് കൂട് പണിയുണ്ട്. അപ്പോൾ നല്ല വായു സഞ്ചാരം ഉണ്ടായിരിക്കുമല്ലോ. ഓക്കെ, ഈ വായു സഞ്ചാരം ഉണ്ടാവണമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഈ ചൂട് കോഴികൾക്ക് പറ്റാത്തതുകൊണ്ടാണ്. ചൂട് കാലാവസ്ഥ ഈ ബ്രോയിലർ കോഴിക്ക് വളർച്ചയെ പ്രതികൂലമായിട്ട് ബാധിക്കുന്നു. ഓക്കെ, അതിന് നമ്മൾ വേറെ എന്തെങ്കിലും സ്വീകരിക്കേണ്ടതായിട്ടുണ്ടോ മാർഗങ്ങൾ? വേറെ മാർഗം എന്ന് പറഞ്ഞാൽ അതിന് ഫാൻ ഇട്ട് കൊടുക്കുക എന്നുള്ള ഒരു. ഓക്കെ, കൂട്ടിൽ ഫാൻ വെച്ച് കൊടുക്കുക എന്നുള്ളത്. ഓക്കെ, അടുത്തതായിട്ട് ചോദിക്കേണ്ടത്, ഇതിന് എത്ര നേരമായിട്ടാണ് തീറ്റ കൊടുക്കുന്നത്? തീറ്റ എപ്പോഴും കാണും. ഈ കൂട്ടിൽ എപ്പോഴും തീറ്റ നിറച്ച് വെച്ചേക്കും. എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്? അത് തീറ്റ ഇല്ലാതെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഇത് ആർത്തിയോടെ അത് തിന്നും. കൂടുതൽ തിന്നാനുള്ള മരണം ഉണ്ടാകാനൊക്കെ കൂടുതൽ തീറ്റ തിന്നാനും അതുവഴി മരണം സംഭവിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഈ എപ്പോഴും ഈ തീറ്റപാത്രം നിറഞ്ഞു തന്നെ ഇരിക്കും. ഓക്കെ, പിന്നെ ഈ വെള്ളം എങ്ങനെയാണ്? വെള്ളം ഈ 1 ദിവസമായ കുഞ്ഞിനെ കൊണ്ടുവന്നത് 7 ദിവസം വരെ അതിന് പ്രത്യേകം ചെറിയ പാത്രത്തിനകത്താണ് വെള്ളം കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് ഒരു 14 ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് വലിയ ഷെഡിലോട്ട് മാറ്റും. അപ്പം നിപ്പിൾ ഡ്രിങ്കറിനകത്താണ് വെള്ളം കൊടുക്കുന്നത്. ഈ നിപ്പിൾ ഡ്രിങ്കർ ഉപയോഗിക്കുന്നതിനുള്ള ഗുണം? നിപ്പിൾ ഡ്രിങ്കർ ഉപയോഗിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ വെള്ളം വേസ്റ്റ് ആകത്തില്ല. അറക്കപ്പൊടി നനയത്തില്ല. ഈ അറക്കപ്പൊടിയൊക്കെ നനഞ്ഞു കഴിയുമ്പോഴത്തേക്ക് കോഴിക്ക് അസുഖം വരാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അതെ. ഓക്കെ, അസുഖം വന്നു കഴിഞ്ഞാൽ ഇപ്പം കൂടുതലായിട്ട് അസുഖം വന്ന് മരണമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? കൂടുതലായിട്ട് അസുഖം വന്ന് മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ തിരുവല്ല മഞ്ഞാടി ഈ ഇതിന്റെ പക്ഷികളുടെ മനസ്സിലായി. അവിടെ കൊണ്ടുപോകും. അവിടെ കൊണ്ടുപോയിട്ട് പോസ്റ്റ്മോർട്ടം ചെയ്ത് നോക്കി എന്താ അസുഖം കണ്ടുപിടിച്ച് അതിനുള്ള മരുന്നുകൾ ചെയ്യാം. ഇപ്പം നമ്മൾ ഇൻ്റഗ്രേഷൻ രീതിയിൽ കോഴിയെ വളർത്താനായിട്ട് കുഞ്ഞുങ്ങളെ നമുക്ക് ഈ സപ്ലയർ തന്നു. ഇതെങ്ങാനും ചത്തുപോയാൽ അതിൽ ചിലപ്പോൾ ഈ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ജീവനുള്ള സാധനമല്ലേ, ഇത് ചിലപ്പോൾ ഒന്നും ഒറ്റയായിട്ടൊക്കെ ചത്തുപോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ചത്തുപോയാൽ എങ്ങനെയാണ് അതിൻ്റെ കണക്ക് അവരെ ബോധിപ്പിക്കേണ്ടി വരുന്നത്? ചത്തുപോയാൽ അതിൻ്റെ എണ്ണം ഇത്ര എണ്ണം ചത്തുപോയി എന്നുള്ളത് നമ്മൾ അവരോട് പറയണം. ഓക്കെ, അപ്പോൾ ഇവർ ഇടയ്ക്ക് വന്ന് നോക്കാറുണ്ട്? നോക്കാറുണ്ട്. ഒരാഴ്ചയൊക്കെ കൂടുമ്പം വന്ന് നോക്കും. ഈ കുഞ്ഞുങ്ങളുടെ ആരോഗ്യനിലയും കോഴികളുടെ വളർച്ചയൊക്കെ അവർ വന്ന് വിലയിരുത്താറുണ്ട്. ഈ കോഴികൾക്ക് എന്തൊക്കെ തീറ്റയാണ് കൊടുക്കുന്നത് ഓരോ ഘട്ടത്തിലും? ആദ്യം ഒരു 10 ദിവസം പ്രീ സ്റ്റാർട്ടർ കൊടുക്കും. അത് കഴിഞ്ഞ് ഒരു 20-25 ദിവസം വരെയൊക്കെ സ്റ്റാർട്ടർ കൊടുക്കും. അത് കഴിഞ്ഞ് പിന്നീട് ഫിനിഷർ കൊടുക്കും. അങ്ങനെയാണ് ഇതിൻ്റെ. ഓക്കെ, അപ്പോൾ ഈ ഇത്രയും ദിവസം ഈ 45 ദിവസത്തേക്കുള്ള തീറ്റ ഒരുമിച്ചാണോ ഇവർ കൊണ്ടുതരുന്നത്, അതോ ഓരോ കാലഘട്ടത്തിലായിട്ട്, അതോ ഇതിന്റെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലായിട്ടാണോ കൊണ്ടുതരുന്നത്? ഓരോ ഘട്ടമായിട്ടാണ് കൊണ്ടുവരുന്നത്. ആദ്യം പ്രീ സ്റ്റാർട്ടർ പിന്നെ സ്റ്റാർട്ടർ ഇങ്ങനെ കൊണ്ടുതരും. അതായത് നമ്മളിപ്പോൾ വെച്ചിരുന്ന് ചീത്തയായി പോകുന്നുള്ളൂ, അതുകൊണ്ട് അങ്ങനെ കൊണ്ടുവെക്കത്തില്ല. നമുക്ക് വെച്ചിരുന്ന് വലിയൊരു സ്റ്റോറേജ് അതിന് വേണ്ടി കണ്ടെത്തേണ്ട കാര്യമൊന്നും വരുന്നില്ല. ഈ 5 വർഷത്തെ അനുഭവത്തിൽ എന്നെങ്കിലും ഒരു മാസീവ് ഡെത്ത്, അതായത് ഒരു കൂട്ടത്തോടു കൂടിയുള്ള ഒരു മരണമോ അങ്ങനെ മരണപ്പെടുകയൊക്കെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ട്? അസുഖം വന്നിട്ട്? ഒരു പ്രാവശ്യം ഇതുപോലെ കൂട്ട അറക്കപ്പൊടി ഇട്ട് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. അങ്ങനെ അതിൽ നിന്ന് വന്നതാണ്. ഒരു 400 കോഴിയോളം ചത്തുപോയി. ചത്തുപോയി.
അല്ലാതെ വേറെ അസുഖങ്ങളൊന്നും വന്നിട്ടില്ല? വേറെ അസുഖങ്ങളൊന്നും അങ്ങനെ വന്നിട്ടില്ല. എന്തെങ്കിലും അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ടോ ഈ കോഴികൾക്ക്? സാധ്യത നമ്മൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഈ ഇറക്കപ്പൊടിയിലുള്ള നനവും പൂപ്പലും അതായത് വൃത്തിയുള്ള ഒരു അന്തരീക്ഷം ഒരുക്കി കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ അസുഖങ്ങളൊന്നും വരാൻ സാധ്യതയില്ല. ഒരു ചോദ്യം കൂടെ, എന്തുകൊണ്ടാണ് ഇന്റഗ്രേഷൻ ഫാമിംഗ് തിരഞ്ഞെടുത്തത്? അതെന്ന് പറയുമ്പം നമ്മൾ മറ്റ് ചെലവുകളും ഒന്നും അറിയേണ്ട കാര്യമില്ല. കാരണം തീറ്റ, അതുപോലെ മരുന്ന്, ഇതെല്ലാം കോഴിക്കുഞ്ഞിനെ എല്ലാം അവർ കൊണ്ടുതരും. അപ്പോൾ അത് വളർത്തി കൊടുക്കുക എന്നുള്ളൊരു ചുമതല മാത്രമേ ഉള്ളൂ നമുക്ക്. അല്ല, മറ്റേ കൃഷി ആകുമ്പോഴത്തേക്കും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് അതിന് ഇപ്പം മാർക്കറ്റിൽ നല്ലൊരു വിലയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും വില നമുക്ക് കിട്ടത്തില്ലേ? അത് കിട്ടും. പക്ഷെ അത് വിലയില്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നഷ്ടമാണ്. അത് നമ്മൾ താങ്ങണം. അപ്പൊ ഇതിലാകുമ്പോഴത്തേക്കും നമുക്കൊരു സ്ഥിരമായിട്ടുള്ള ഒരു വരുമാനം. ഈ ഒരു കോഴി ഇറച്ചി ആവശ്യത്തിനായിട്ട് വളർന്നു കിട്ടാൻ 45 ദിവസം എടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ 45 ദിവസം കൊണ്ട് വളരുന്ന കോഴി 45ാമത്തെ ദിവസമാണ് ഇറങ്ങിപ്പോകുന്നത്. അപ്പോൾ നമുക്കിതൊരു മാസ വരുമാനമായിട്ട് ഇത് സെറ്റ് ചെയ്യാൻ പറ്റുമോ? ഇല്ലല്ലോ. സെറ്റ് ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണ്? ഈ ഒരു വലിയ ഷെഡിനകത്ത് കോഴി പോകുമ്പോഴത്തേക്ക് അടുത്ത ഒരു ഷെഡിനകത്ത് ബ്രൂഡിങ്ങിന് വേണ്ടിയിട്ട് വേറെ കുഞ്ഞുങ്ങളെ ഇട്ടിട്ടുണ്ട്. അപ്പം ഇത് പോയി ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് ആ കുഞ്ഞുങ്ങളെ ഈ വലിയ ഷെഡിനകത്തോട്ടാക്കും. അതായത് ഈ കോഴി ഇവിടുന്ന്, വലിയ കോഴികൾ ഇവിടുന്ന് ഇറങ്ങിപ്പോയി ഇത് ക്ലീൻ ചെയ്യുന്ന ഒരാഴ്ചത്തെ സമയം കഴിയുമ്പോഴത്തേക്ക് ആ ഒരു ഗ്രോയിങ് സ്റ്റേജിലുള്ള മറ്റൊരു ബാച്ച് റെഡിയായി നിൽപ്പുണ്ടായിരിക്കും. ബ്രോയിലർ കോഴി കൂടാതെ എന്തൊക്കെ കൃഷികളാണ് ചെയ്യുന്നത്? ബ്രോയിലർ കോഴി കൂടാതെ 5 സെന്റിനകത്ത് മീൻ വളർത്തുന്നുണ്ട്. തിലോപ്പിയയും അനാബസും വളർത്തുന്നുണ്ട്. പിന്നെ അതുപോലെ മുട്ടക്കോഴിയുണ്ട്. പിന്നെ 2 പശുവുണ്ട്, ഒരു എരുമയുണ്ട്, 2 പോത്തുണ്ട്. ഓക്കെ, അപ്പോൾ പൂർണ്ണമായിട്ടും കാർഷിക വൃത്തിയിൽ നിന്ന് തന്നെയാണ് വരുമാനം കണ്ടെത്തുന്നത് അല്ലേ? അതെ. ഇന്റഗ്രേഷൻ രീതിയിൽ ബ്രോയിലർ കോഴികളെ വളർത്തി വിജയം കൈവരിച്ച റീന അജുവിൻ്റെ ഫാമിലെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വിജയം കൈവരിച്ച കർഷകരെ പറ്റി പറയുമ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും പറയുന്നതാണ് തോറ്റുപോയ കർഷകരെ കൂടെ ഉൾപ്പെടുത്തണമെന്ന്. അങ്ങനെയുള്ള ആരെങ്കിലും നിങ്ങളുടെ പരിചയത്തിലോ ഉണ്ടെങ്കിലോ, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ ഒരു കർഷകനാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി.